പ്രിയ സുഹൃത്തുക്കളെ, ശ്രീ എം കെ രാമചന്ദ്രൻ രചിച്ച ഉത്തർഖണ്ഡിലൂടെ കൈലാസ് മാനസരസ് യാത്ര എന്ന പുസ്തകത്തിൻ്റെ വായനയാണ് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നത്. അതിൻ്റെ അഞ്ചാം ഭാഗമാണ്, ഓഡിയോൻ്റെ അഞ്ചാം ഭാഗമാണ്. ഇതിൽ ബുക്കിൽ ചാപ്റ്റർ 7, ആറാം ദിവസം ഗുഞ്ചി. 5 മണിക്ക് എഴുന്നേറ്റപ്പോൾ സൂര്യോദയം കഴിഞ്ഞിരുന്നു. ചുറ്റുമുള്ള മലനിരകളിൽ കനത്ത മൂടൽ മഞ്ഞ് കെട്ടിനിന്നിരുന്നതിനാൽ ഭുതിയിലെ സൂര്യോദയം ഒട്ടും ആകർഷകമായി തോന്നിയില്ല. കൃത്യം 5:30 മണിക്ക് തന്നെ യാത്ര തുടങ്ങി. ശക്തമായ മൂടൽ മഞ്ഞിലകപ്പെട്ട് കിടന്നിരുന്ന ആ ഗ്രാമത്തിൻ്റെ ഓരത്തുകൂടി ഞങ്ങൾ സാവകാശം നടന്നു നീങ്ങി. കുതിരകളുടെ കഴുത്തിലെ മണിയൊച്ച കേട്ടിട്ടാകണം ഗ്രാമവാസികൾ ആ തണുത്തു വിറങ്ങലിച്ച കൊച്ചു വെളുപ്പാൻ കാലത്തും കൂട്ടത്തോടെ വഴിക്ക് മുകളിലായി കാത്തുനിന്നിരുന്നു. വൃശ്ചിക പുലരിയിൽ ശബരിമല വനപ്രദേശങ്ങളിൽ മുഴങ്ങിക്കേൾക്കുന്ന ശരണം വിളികൾ പോലെ ഓം നമശിവായ മന്ത്രങ്ങൾ ആ കാട്ടിലുടനീളം മുഴങ്ങിക്കേട്ടു. ബുദിയിൽ നിന്ന് ഗുഞ്ചിയിലേക്ക് 15 കിലോമീറ്റർ ദൂരമുണ്ട്. പക്ഷേ പല സ്ഥലങ്ങളിലും വഴി മാറി നടക്കേണ്ടി വരുന്നതിനാൽ ദൂരം കൂടുതൽ ഉണ്ടാകുമെന്നാണ് ഗൈഡ് പറഞ്ഞത്. നിരപ്പായ സ്ഥലങ്ങളും കുത്തനെയുള്ള ഇറക്കവും പിന്നിട്ട് ഞങ്ങൾ കയറ്റം കയറി തുടങ്ങി. കുത്തനെയുള്ള ഹെയർപിൻ വളവുകളോടെ അത്യധികം ദുഷ്കരമായ ആ കയറ്റങ്ങൾ അതീവ സൂക്ഷ്മതയോടെ നടന്നു കയറി. രാത്രിയിൽ പെയ്തിരുന്ന കനത്ത മഴ മൂലം മിക്ക സ്ഥലങ്ങളിലും ചെളിയും വഴുക്കലും ഉണ്ടായിരുന്നു. കയറ്റങ്ങൾ കയറിയും ഇറങ്ങിയും ഞങ്ങൾ നിരപ്പായ ഒരു മൈതാന ഭാഗത്തേക്ക് പ്രവേശിച്ചു. ചാലേഗ് എന്ന ഗ്രാമത്തിലാണ് പിന്നെ എത്തിച്ചേർന്നത്. 11,050 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ പ്രദേശത്ത് ITBP യുടെ 24th Battalion ഒരു താവളമുണ്ട്. ITBP ക്യാമ്പിനോട് ചേർന്ന് തന്നെ ഒരു ഹെലിപ്പാഡും ഉണ്ട്. ചാലേഗും പരിസരങ്ങളും എന്നുമെന്നും മനസ്സിൽ നിന്ന് മായാതെ നിൽക്കും. ഹിമാലയ താഴ്വരകളിലെ ഏറ്റവും മനോഹരമായ പ്രദേശങ്ങളിൽ ഒന്നാണ് ചാലേഗ്. നിലത്തോട് പറ്റിച്ചേർന്ന് കിടക്കുന്ന വിവിധ വർഗത്തിൽപ്പെട്ട ചെടികൾ മഞ്ഞ, നീല, ചുവപ്പ്, വയലറ്റ്, വെള്ള തുടങ്ങിയ നിറങ്ങളിൽ കൊച്ചു പുഷ്പങ്ങൾ വിരിയിച്ചു നിൽക്കുന്നത് കണ്ടാൽ ആ നിറങ്ങളിൽ വിരിച്ച കാർപ്പറ്റ് ആണെന്നേ തോന്നൂ. ഓരോ ഭാഗത്തും ഓരോ നിറം മാത്രമായതിനാൽ ആ ഭംഗി അവാച്യമായ ഒരു ആനന്ദം നമുക്ക് പകർന്നു തരുന്നു. ഇതിൻ്റെയൊക്കെ ഇടയ്ക്കായി പച്ചപ്പുൽ മൈതാനങ്ങളും കൂടിക്കലർന്നു കിടക്കുമ്പോൾ വർണ്ണരാജികൾ വിരിയിക്കുന്ന ഹിമാലയ താഴ്വരകളുടെ അഭൗമമായ ഭംഗി അതിൻ്റെ പരമോന്നതിയിൽ എത്തുന്നു. മുന്നോട്ട് പോകും തോറും ചെടികളുടെ വലുപ്പത്തിലും ആകൃതിയിലും മാറ്റങ്ങൾ കാണാം. നമ്മുടെ നാട്ടിൽ കാണുന്ന ചണ, കാശിത്തുമ്പ തുടങ്ങിയ ചെടികളുടെ വർഗത്തിലും വലുപ്പത്തിലുമുള്ള ചെടികൾ വർണ്ണരാജികൾ വിരിയിച്ച് പ്രഭാത സൂര്യൻ്റെ പൊൻകിരണങ്ങൾ ഏറ്റുവാങ്ങി ഇളം തെന്നലിൽ നൃത്തം വയ്ക്കുന്ന കാഴ്ച തികച്ചും അവിസ്മരണീയമാണ്. പുഷ്പങ്ങളുടെ വർണ്ണവൈവിധ്യം എണ്ണിയാൽ തീരില്ല. ഇത്രയ്ക്കധികം വർണ്ണസമന്വയം ലോകത്തിൽ വേറെ കാണാൻ കഴിയില്ല എന്നാണ് ബൽറാം ഡേയുടെ അഭിപ്രായം. കാടിൻ്റെ പച്ചപ്പിൽ ഋതുഭേദങ്ങൾ പെയ്ത വർണ്ണമഴ. പ്രാതൽ കഴിക്കുന്നതിനോടൊപ്പം പ്രകൃതി കനിഞ്ഞു നൽകിയ ആ ഭംഗി കുറച്ചു സമയം കൂടി ആസ്വദിക്കാമല്ലോ എന്ന് കരുതി ഞങ്ങൾ ഒരു പൈൻ മരത്തിൻ്റെ ചുവട്ടിൽ സ്ഥാനം പിടിച്ചു. പർവ്വത ശിഖരങ്ങളിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന ഒരു ചെറിയ ചോലയിലെ സ്ഫടിക തുല്യമായ തണുത്ത ജലം മതിവരുവോളം കുടിച്ച് ആ പുൽത്തകിടിയിൽ കുറച്ചു നേരം മലർന്നു കിടന്നു. തുടർന്നുള്ള യാത്ര അതികഠിനമാണെന്നും നദിയുടെ ഒഴുക്കും രൂപവും ഭീതിപ്പെടുത്തുന്ന വിധത്തിലാണെന്നും ഗൈഡ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൈകാലുകൾക്കും ശ്വാസകോശത്തിനും വേണ്ടത്ര വിശ്രമം നൽകി മനസ്സിനെ ഏകാഗ്രമാക്കി കുറേ നേരം പ്രാർത്ഥിച്ച് അടുത്ത ഘട്ടം യാത്രയ്ക്ക് ഞങ്ങൾ തയ്യാറെടുത്തു. തികഞ്ഞ നവോന്മേഷത്തോടെ യാത്ര തുടർന്നു. ITBP യുടെ കാവൽ കേന്ദ്രത്തിൽ കണ്ടുമുട്ടിയ ജവാന്മാരോട് കുറച്ചു സമയം കുശലാന്വേഷണങ്ങൾ നടത്തിയ ശേഷം ഞങ്ങൾ മുന്നോട്ട് നീങ്ങി.
ഉയരം കുറഞ്ഞ് പരന്നു കിടന്നിരുന്ന ഭംഗിയേറിയ പർവ്വതനിരകൾ പിന്നിട്ട് വീണ്ടും കാളി നദിയുടെ തീരത്ത് എത്തിച്ചേർന്നു. അവിടുന്ന് അങ്ങോട്ട് ഭൂപ്രകൃതിയിലും പ്രകടമായ വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങി. ആകാശം മുട്ടി നിൽക്കുന്ന മലനിരകളും അതിൻ്റെ പള്ളയരികിൽ കൂടി വീതി കുറഞ്ഞ വഴിയും തലേ ദിവസത്തെ തനി ആവർത്തനമായിരുന്നു. സർവവും തകർത്ത് തരിപ്പണമാക്കുന്ന പോലെ അലറിക്കുതിച്ച് പാഞ്ഞൊഴുകി വരുന്ന നദിയിലേക്ക് നോക്കുമ്പോൾ ഏതൊരുവിൻ്റെയും മനോധൈര്യം തകർന്നു പോകുമെന്ന് നിസ്സംശയം പറയാം. ഇടിഞ്ഞു കിടക്കുന്ന പടവുകളും ഇളകിക്കിടക്കുന്ന കല്ലുകളും ആർച്ച് പോലെ തൂങ്ങിക്കിടക്കുന്ന പാറക്കെട്ടുകളും ഓരോ നീക്കത്തിലും ശ്രദ്ധിച്ചു വേണം തരണം ചെയ്യുവാൻ. ഇടയ്ക്കെല്ലാം മലയിടിച്ചിൽ മൂലം തകർന്നു കിടക്കുന്ന വഴിയിലെത്തുമ്പോൾ പ്രശ്നം ഗുരുതരമാകുന്നു. കഷ്ടി ഒരടി മാത്രം വീതിയുള്ള ആ ഭാഗങ്ങളിൽ കൂടി അരിച്ചരിച്ച് നടക്കുമ്പോൾ വിണ്ടു നിൽക്കുന്ന അടിമണ്ണിനോടൊപ്പം ഏതു നിമിഷവും അഗാധമായ നദിയിലേക്ക് വീണു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരം സന്ദർഭങ്ങളിൽ ഈശ്വര ചിന്ത മാത്രമായിരുന്നു ആശ്രയം. അത്യന്തം അപകടകരമായ ആ യാത്ര 10 മണിയോടെ കർച്ചങ് എന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് അവസാനിച്ചത്. ഭൂപ്രകൃതിയിൽ പ്രകടമായ മാറ്റങ്ങൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. മേഞ്ഞു നടക്കുന്ന പശുക്കളും ആട്ടിൻ പറ്റങ്ങളും കണ്ണിന് കൗതുകം നൽകുന്ന കാഴ്ചകളായിരുന്നു. ഏകദേശം 1 കിലോമീറ്റർ നടന്ന് മുന്നേറിയപ്പോൾ ഞങ്ങൾ ഗ്യർബ്യാങ്ങിൽ എത്തി. പരന്ന് പന്തലിച്ചു നിൽക്കുന്ന ഒരു വലിയ അക്രൂട്ട് മരത്തിൻ്റെ അടുത്തായി കണ്ട ഒരു ചായക്കടയിൽ ലഘു ഭക്ഷണത്തിനായി കയറി. ഇരിപ്പിടങ്ങൾ വൃക്ഷത്തണലിലായിരുന്നതിന് വളരെ സൗകര്യപ്രദമായി തോന്നി. സുഖകരമായ തണുപ്പായിരുന്നു ഗ്യർബ്യാങ്ങിൽ. വെള്ളം തിളച്ചു കിട്ടാൻ കുറച്ച് താമസമുണ്ടെന്ന് കടക്കാരൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഗ്യർബ്യാങ് തെരുവിൽ കൂടി കുറച്ചു ദൂരം നടന്നു. 1962 വരെ കുമയോൺ മലനിരകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര കേന്ദ്രമായിരുന്നു ഗ്യർബ്യാങ്. ലിപുലേഖ് വഴി ടിബറ്റിലേക്കും അവിടുന്ന് അങ്ങോട്ട് നേപ്പാളിലേക്കും അന്ന് വ്യാപാര ശൃംഖലകൾ നീണ്ടുകിടന്നു. കുതിരകളുടെയും യാക്കുകളുടെയും കഴുത്തിലെ മണിയൊച്ചകൾ അന്നൊക്കെ കുമയോൺ മലനിരകളിലും ടിബറ്റൻ താഴ്വരകളിലും നിരന്തരം മുഴങ്ങിക്കേട്ടിരുന്നു. 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ഈ മലമടക്കുകളിൽ സീസൺ സമയത്ത് 30,000 sterling pounds ബിസിനസ് നടന്നിരുന്നു എന്നാണ് അനൗദ്യോഗികമായ കണക്ക്. കുമയോണികളും ടിബറ്റൻസും തമ്മിൽ വിവാഹങ്ങൾ വരെ ധാരാളം നടന്നിരുന്നു. അങ്ങനെ ഒരു പുതിയ സംസ്കാരം തന്നെ അവിടെ ഉടലെടുത്തു. ഗതകാല പ്രതാപങ്ങളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ളതാണ് ഗ്യർബ്യാങ്ങിലെ വീടുകൾ. മനോഹരമായ കൊത്തുപണികളാൽ അലങ്കൃതമായ വാതിലുകളും ജനലുകളും തണുപ്പിനെ അകറ്റാനുള്ള ചെമ്മിനിക്കെട്ടുകളും ബാൽക്കണികളും എല്ലാം നിറം മങ്ങി ജീർണിച്ച് നാമാവശേഷമായി കൊണ്ടിരിക്കുന്നു. കൊത്തുപണികൾ ഭൂരിഭാഗവും ചൈനീസ് ടിബറ്റൻ സംസ്കാരത്തിൻ്റെ മാതൃകയിലാണ്. മിക്ക വീടുകളും വിണ്ട് നിലം പൊത്താറായ അവസ്ഥയിലാണ്. ചൈന ടിബറ്റ് കീഴടക്കിയതോടെ ഭാഗികമായും പിന്നീട് ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ പൂർണ്ണമായും ലിപുലേഖ് വഴിയുള്ള വ്യാപാരം നിന്നുപോയി. ലിപുലേഖ് മുതൽ ലദ്ദാഖ് വരെയുള്ള സ്ഥലങ്ങളിൽ കൂടി ടിബറ്റിലേക്ക് കടക്കാനുള്ള 22 മാർഗങ്ങൾ ചൈന നിശേഷം അടച്ചു കളഞ്ഞു. കൈലാസ് മാനസ സരോവർ യാത്രയും അതോടെ നിലച്ചുപോയി. ഗ്യർബ്യാങ്ങിൻ്റെ ഇന്നത്തെ അവസ്ഥ തികച്ചും ശോചനീയമാണ്. 400-ൽ പരം വീടുകളുണ്ടായിരുന്ന ഈ പ്രദേശത്ത് ഇന്ന് 100-ൽ താഴെ മാത്രമേയുള്ളൂ. വിശാലമായ ഈ ഗ്രാമത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ പലതും തുടർച്ചയായ മലയിടിച്ചിൽ മൂലം നാമാവശേഷമായി. തകർന്നു കിടക്കുന്ന അവശിഷ്ടങ്ങൾക്കിടയിൽ സ്മാരകശിലകൾ പോലെ തല നീട്ടി നിൽക്കുന്ന വീടുകളുടെ ഭാഗങ്ങൾ കാണുമ്പോൾ മനസ്സ് ദുഃഖാർദ്രമാകും. ഉരുളക്കിഴങ്ങും ചോളവും ചിലയിനം പച്ചക്കറികളും കൃഷി ചെയ്ത് ജീവിക്കുന്ന ഇവർക്ക് പട്ടിണിയുടെ ഭീകരമുഖത്തെ പലപ്പോഴും അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്. നെല്ലും ഗോതമ്പും കൃഷി ചെയ്യാൻ സാധിക്കാത്ത ഈ പ്രദേശങ്ങളിൽ റേഷൻ സമ്പ്രദായം ഇല്ലെന്നുള്ളത് ഇവരെ ഏറെ വിഷമിപ്പിക്കുന്നു. പശു, യാക്ക് എന്നീ മൃഗങ്ങളെ വളർത്തിയും ഇവർ ജീവിതം തള്ളി നീക്കുന്നു.
വളർന്നു വരുന്ന തലമുറയുടെ കാര്യം അത്യന്തം ദയനീയമാണ്. സ്കൂൾ വിദ്യാഭ്യാസം ലഭിക്കാതെ മലഞ്ചെരുവുകളിൽ മൃഗങ്ങൾക്കൊപ്പം അലഞ്ഞു നടന്ന് വല്ലപ്പോഴുമൊക്കെ അതുവഴി കടന്നു പോകുന്ന യാത്രക്കാരോട് കൈനീട്ടിയിരുന്ന് ജീവിതം പാഴാക്കി കളയുന്നു. രോഗങ്ങൾ പിടിപെട്ടാൽ ചികിത്സ ലഭിക്കാൻ യാതൊരു മാർഗങ്ങളുമില്ല. മഞ്ഞുകാലത്തിൻ്റെ ആരംഭത്തോടെ ഏറെ ദൂരെയുള്ള ധാർച്ചിലയിലേക്ക് ഇവർ അഭയാർത്ഥികളെ പോലെ നീങ്ങുന്നു. വൃക്ഷത്തണലിൽ ഇരുന്ന് ചൂടുള്ള ചായ സാവകാശത്തിൽ നുകർന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പ്രധാനമായും ചിന്തിച്ചത് ജീവിതത്തിൻ്റെ കടുത്ത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചാണ്. നിറം മങ്ങി മുഷിഞ്ഞു പിന്നിത്തുടങ്ങിയ കമ്പിളി പുതപ്പുകൾ പുതച്ച് ശൂന്യതയിലേക്ക് കണ്ണു നട്ടിരുന്ന് ഗതകാല പ്രതാപ സ്മരണകൾ അയവിറക്കിയിരുന്ന ഒരു കൂട്ടം കിഴവികൾക്ക് ചില സഹായങ്ങൾ നൽകി ഞങ്ങൾ ഗർഭ്യാങ്ങിനോട് വിട പറഞ്ഞു. അധികം താമസിയാതെ തന്നെ ഞങ്ങൾ വീണ്ടും കാളി നദിയുടെ തീരത്തെത്തി. നിരപ്പായ കയറ്റങ്ങൾ ഒട്ടുമില്ലാത്ത പ്രദേശങ്ങളായിരുന്നതിനാൽ നദീതീരത്തു നിന്നും ഭദ്രമായ ഒരകലത്തിൽ കൂടി നടന്നു നീങ്ങി. കുറ്റിച്ചെടികളും ഇടത്തരം കാടുകളും നിറഞ്ഞു നിന്നിരുന്ന ആ പ്രദേശങ്ങൾ പിന്നിട്ട് കക്ഡു എന്ന സ്ഥലത്തെത്തി. ആൾത്താമസമില്ലാത്ത ഫലഭൂയിഷ്ടമല്ലാത്ത ഉരുളൻ കല്ലുകൾ ധാരാളമുള്ള ആ സ്ഥലങ്ങളിലൂടെ ഞങ്ങൾ വേഗത്തിൽ നടന്നു. സൂര്യൻ ജ്വലിച്ചു നിന്നിരുന്നുവെങ്കിലും തണുത്ത കാറ്റും കുളിരാർന്ന അന്തരീക്ഷവുമായിരുന്നതിനാൽ യാത്ര ഒട്ടും ക്ലേശകരമായി തോന്നിയില്ല. ഒരു മണിയോടുകൂടി ഞങ്ങൾ ഷീത്തിയിൽ എത്തി. ഷീത്തി മലമടക്കുകളിൽ ആൾത്താമസം ചെറിയ തോതിൽ ഉണ്ട്. കുടിൽ പോലെ തോന്നിക്കുന്ന ഒരു ചെറിയ ഹോട്ടലിൽ ഉച്ചഭക്ഷണം കഴിക്കാനായി കയറി. പൊതിഞ്ഞു കരുതിയിരുന്ന പൂരിയും കറിയും വല്ലാതെ തണുത്തു പോകുന്നതുകൊണ്ട് ഒരു മാറ്റത്തിന് വേണ്ടി ഞങ്ങൾ ഹോട്ടൽ ഭക്ഷണത്തെ ചിലപ്പോൾ ആശ്രയിച്ചിരുന്നു. കുതിരക്കാരുടെ താവളമാണ് ഇത്തരം ഹോട്ടലുകൾ. കുടിലിനെ രണ്ടാക്കി തിരിച്ച് ഒരു ഭാഗത്ത് കുടുംബം താമസിക്കുകയും മറുഭാഗത്ത് ഭക്ഷണം വിളമ്പുകയും ചെയ്യുന്നു. കഷ്ടിച്ച് 8 പേർക്ക് ഇരിക്കാം. കുടിലിനകത്തു നിന്ന് ഒട്ടും സുഖകരമല്ലാത്ത ഒരു ഗന്ധം ഉയർന്നിരുന്നു. അതിൻ്റെ ഉറവിടമന്വേഷിച്ച് എൻ്റെ കണ്ണുകൾ അവിടെയെല്ലാം പരതി നടന്നു. യാക്കിൻ്റെയും ചെമ്മരിയാടിൻ്റെയും ഉണക്കി സൂക്ഷിച്ച തുകലിൽ നിന്നാണ് ആ വാട ഉയരുന്നതെന്ന് താമസിയാതെ മനസ്സിലായി. മലഞ്ചെരുവുകളിൽ താമസിക്കുന്നവരുടെ ഇടയിൽ മാംസഭക്ഷണത്തിന് പ്രഥമ സ്ഥാനമുണ്ട്. യാക്ക്, ആട്, കോവർ കഴുത എന്നീ മൃഗങ്ങളുടെ മാംസം ഇവർ ധാരാളം ഭക്ഷിക്കുന്നു. മൃഗങ്ങളുടെ തുകൽ വിപണനം ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നതിനാൽ അതെല്ലാം സംസ്കരിച്ച് സ്വന്തം ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു. പുതയ്ക്കാനും വിരിക്കാനും ഇരിക്കാനും ഇത്തരം തുകലുകൾ അവർ സൂക്ഷിച്ചു വയ്ക്കുന്നു. നല്ല ചൂടുള്ള കട്ടയായ പച്ചരിച്ചോറും പരിപ്പ് കറിയും ഉച്ചഭക്ഷണമായി കിട്ടി. സവോളയും പച്ചമുളകും എണ്ണയിൽ പൊരിച്ചെടുത്തുണ്ടാക്കിയ ഒരു വിഭവവും കൂടെ കഴിക്കാൻ കിട്ടി. 20 രൂപയാണ് ഈ ഭക്ഷണത്തിന് അവർ വസൂലാക്കിയത്. മലമുകളിൽ ഇതൊട്ടും അധികമാണെന്ന് ഞങ്ങൾക്കാർക്കും തോന്നിയില്ല. ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് കുടിലിൻ്റെ ഒരു മൂലയിലായി കെട്ടിയ അഴയിൽ ഉണക്കാൻ എന്ന പോലെ തൂക്കിയിട്ടിരുന്ന ഒരു വസ്തുവിനെ ഞാൻ നല്ലപോലെ ശ്രദ്ധിച്ചിരുന്നു. വെളുത്ത നിറവും ഇരുണ്ട നിറവും ഇടകലർന്ന വിരിഞ്ഞ കൂണിൻ്റെ വൃത്താകൃതിയെ അനുസ്മരിപ്പിക്കുന്ന വല പോലെ സുഷിരങ്ങളുള്ള ആ വസ്തു എന്താണെന്ന് ഭക്ഷണത്തിന് ശേഷം ഞാൻ കടക്കാരനോട് ചോദിച്ചു. ഉയരം കൂടിയ പർവ്വതങ്ങളുടെ ഏറ്റവും മുകളിലായി പാറക്കെട്ടുകളിൽ വളരുന്ന ഒരു സസ്യവർഗമാണ് അതെന്നും ഗുച്ചി എന്ന പേരിൽ അറിയപ്പെടുന്ന ആ സസ്യം അത്യന്തം രുചികരമായ ഒരു ഭക്ഷ്യ വസ്തുവാണെന്നും അദ്ദേഹം വിസ്തരിച്ചു പറഞ്ഞു തന്നു. ജീവൻ പണയം വെച്ച് ശേഖരിക്കുന്ന ഗുച്ചിയെ തണലിൽ കെട്ടി ഉണക്കി ഏജന്റുമാർ മുഖേന വിറ്റഴിക്കുന്നു. നക്ഷത്ര ഹോട്ടലുകളിലും കോടീശ്വരന്മാരുടെ വീടുകളിലും മാത്രം ഊണുമേശകളിൽ പ്രത്യക്ഷപ്പെടുന്ന ഗുച്ചിക്ക് 1 കിലോഗ്രാമിന് 5000 രൂപയ്ക്ക് മുകളിൽ വിലയുണ്ടെന്ന് കേട്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. 2-3 കൂട്ടുകാർ ഒരു സീസൺ മുഴുവനും അധ്വാനിച്ചാൽ 2 കിലോ വരെ സംഭരിക്കാനാവുമെന്ന് കടക്കാരൻ കൂട്ടിച്ചേർത്തു.
കൈകൊണ്ടും കാലുകൊണ്ടും പ്രവർത്തിപ്പിക്കുന്ന നാടൻ തറികൾ ഉപയോഗിച്ച് കമ്പിളി വസ്ത്രങ്ങൾ നെയ്യുന്ന ഏതാനും കുടുംബങ്ങളെ ഞങ്ങൾ ചീത്തിയിൽ കാണുകയുണ്ടായി. നെയ്തുണ്ടാക്കുന്ന ചെറിയ കാർപ്പറ്റുകൾ മനോഹരമായി തോന്നി. അധ്വാനത്തിന് കുറഞ്ഞ വിലയേ ലഭിക്കുന്നുള്ളൂ എന്നും ലാഭം അധിക ഭാഗവും ഇടത്തട്ടുകാർ തട്ടിയെടുക്കുകയാണെന്നുമാണ് അവരുടെ പരാതി. ഉച്ചഭക്ഷണത്തിന് ശേഷം അന്തരീക്ഷത്തിന് വല്ലാത്ത മാറ്റങ്ങൾ കണ്ടു. പകൽ വെളിച്ചം അപ്രത്യക്ഷമാവുകയും നേരിയ തോതിൽ മഴ പെയ്യാൻ തുടങ്ങുകയും ചെയ്തു. തണുത്ത കാറ്റും തുടങ്ങിയതോടെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. കയറി നിൽക്കുവാൻ പറ്റിയ ഒരിടം ഇല്ലാത്തതിനാലും കനത്ത മഴ പെയ്താൽ മലയിടിച്ചിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതിനാലും ഞങ്ങൾ നദീതീരത്തുകൂടി കഴിയാവുന്നത്ര വേഗത്തിൽ നടന്നു നീങ്ങി. നീണ്ടു പരന്നു കിടക്കുന്ന വിശാലമായ പ്രദേശമായതിനാൽ ഏകദേശം 2 കിലോമീറ്റർ ദൂരെ കിടക്കുന്ന ഗുഞ്ചി ഗ്രാമത്തെ ഞങ്ങൾ ദൂരെ നിന്ന് കണ്ടിരുന്നു. മലയിടിച്ചിൽ മൂലം തകർന്നു കിടക്കുന്ന നദീതീരത്തുകൂടി സാവധാനത്തിൽ നടന്നു നീങ്ങിയ ഞങ്ങൾ കാളി നദി കുട്ടിഗംഗ എന്ന നദിയുമായി സംഗമിക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഗുഞ്ചി ഒരു വിളിപ്പാടകലെ എന്നോണം അടുത്തായിരുന്നു. കുട്ടിഗംഗ നദിയെ പാർവതി സരയും എന്നും വിളിക്കാറുണ്ട്. കാളി നദീതീരത്തു നിന്നും മാറി ഞങ്ങൾ കുട്ടിഗംഗ നദീതീരത്തോട് കൂടി നടന്ന് നപാൽചോ എന്ന ഗ്രാമത്തിൽ എത്തി. 25 വീടുകൾ ഉള്ള നപാൽചോയിൽ 5-6 വീടുകളിൽ മാത്രമേ ആൾത്താമസം ഉള്ളൂ. കൊത്തുപണികളാൽ അലങ്കൃതമായ കോണികളും ബാൽക്കണികളുമുള്ള ആ വീടുകൾ പോയ കാലത്തെ പ്രതാപസ്മരണകൾ അയവിറക്കി അവിടെ നിലകൊള്ളുന്നു. കുട്ടിഗംഗയുടെ തീരത്തു നിന്നും ഒരു ചെറിയ പാലം കടന്ന് കുറച്ചു ദൂരം നിരപ്പായ സ്ഥലത്തുകൂടി നടന്ന ശേഷം ഞങ്ങൾ ഗുഞ്ചിയിൽ പ്രവേശിച്ചു. വിശാലമായ ഒരു പ്രദേശമാണ് ഗുഞ്ചി ഗ്രാമം. നിരപ്പായ സ്ഥലങ്ങളും മലഞ്ചെരിവുകളിലും ആൾത്താമസമുണ്ട്. കൈലാസ് മാനസ സരോവർ ആദി കൈലാസ് അഥവാ ചോട്ട കൈലാസ് യാത്രക്കിടയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഗുഞ്ചി. KMVN ക്യാമ്പ്, PWD റെസ്റ്റ് ഹൗസ്, ITBP ഒരു ബേസ് ക്യാമ്പ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു ചെറിയ ബ്രാഞ്ച്, ഒരു കസ്റ്റംസ് ഓഫീസ്, പോസ്റ്റ് ഓഫീസ് എന്നിവ ഗുഞ്ചിയിൽ ഉണ്ട്. KMVN ക്യാമ്പും PWD റെസ്റ്റ് ഹൗസും പ്രധാനമായും തീർത്ഥാടകരെ ഉദ്ദേശിച്ചുള്ളതാണ്. ഗുഞ്ചിയിൽ നിന്ന് 22 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറോട്ട് നടന്നാൽ ആദി കൈലാസത്തിൽ എത്താം. നേപ്പാളിൽ കൂടിയും ആദി കൈലാസത്തിൽ ചെന്നെത്താം എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇന്ത്യൻ മണ്ണിൽ സ്ഥിതി ചെയ്യുന്ന ആദി കൈലാസം സന്ദർശിക്കാൻ ധാരാളം സന്ദർശകർ വന്നെത്താറുണ്ട്. സ്വകാര്യ ട്രാവൽ ഏജൻറ്റുമാർ മുഖേന ഈ യാത്ര സംഘടിപ്പിക്കുവാൻ ഒട്ടും വിഷമമല്ല എന്നാണ് അറിഞ്ഞത്. ആദി കൈലാസ പർവ്വതത്തിൻ്റെ അടിവാരത്തായി വിശാലമായ ഒരു തടാകമുണ്ടെന്നും അതിനെ മാനസ സരസായി സങ്കല്പിച്ചാണ് തീർത്ഥാടകർ അതിൽ സ്നാനം ചെയ്യുന്നതെന്നും യഥാർത്ഥ കൈലാസ് മാനസരോവർ യാത്രയായി പലരും ഈ ആദി കൈലാസ യാത്രയെ തെറ്റിദ്ധരിക്കുന്നുണ്ടെന്നും ഗുഞ്ചിയിൽ നിന്ന് ഞങ്ങൾ അറിഞ്ഞു. ഗുഞ്ചി ഗ്രാമത്തിൻ്റെ ഇടത്തുഭാഗത്തായി നിരപ്പായ വിശാലമായ ഒരു പ്രതലത്തിലാണ് KMVN ക്യാമ്പ്. കിഴക്കുഭാഗത്ത് കാളി കുട്ടിഗംഗ നദികൾ, ബാക്കി ഭാഗങ്ങൾ ഭീമാകാരങ്ങളായ പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ടു കിടക്കുന്നു. കിഴക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ വിദൂര പശ്ചാത്തലത്തിൽ ഹിമാലയ പർവ്വതനിരകൾ കൊടും മഞ്ഞിൽ മൂടിക്കിടക്കുന്നു. KMVN ക്യാമ്പിനോട് ചേർന്നാണ് ITBP ബേസ് ക്യാമ്പും മറ്റു ഓഫീസുകളും സ്ഥിതി ചെയ്യുന്നത്. വിപുലമായ സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും ഈ ക്യാമ്പുകളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 50-60 പേർക്ക് ഒരേ സമയം താമസിക്കാം. ആദി കൈലാസ് യാത്രക്കാരെ കൂടി ഉദ്ദേശിച്ചാണ് ഇത്രയും സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളതെന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറയുകയുണ്ടായി. കൈലാസ് മാനസരോവർ യാത്രക്കാരുടെ ഹൃദയമിടിപ്പും മാനസിക സംഘർഷവും വർദ്ധിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് ഗുഞ്ചി. ഇവിടെ 2nd മെഡിക്കൽ പരിശോധനകളും വിശദമായ ചർച്ചകളും നടക്കുന്നു. ഡൽഹിയിൽ നിന്നുള്ള മെഡിക്കൽ റിപ്പോർട്ടുകളും കൂടെയുള്ള ഡോക്ടറുടെയും ലേസൺ ഓഫീസറുടെയും റിപ്പോർട്ടുകളും യാത്രക്കാരുടെ അതുവരെയുള്ള ശാരീരിക ക്ഷമതകളും ഇവിടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു.
യാത്രക്കാരുടെ നേരിയ ആരോഗ്യ പ്രശ്നങ്ങൾ പോലും ITBP വിദഗ്ധ ഡോക്ടർമാരുടെ ഒരു സംഘം കൂടുതൽ പരിശോധനകൾ നടത്തി വിലയിരുത്തുന്നു. അയോഗ്യരായി പ്രഖ്യാപിക്കപ്പെടുന്ന യാത്രികർക്ക് തുടർന്നുള്ള യാത്ര നിഷേധിക്കുന്നു. എല്ലാവിധ സന്നാഹങ്ങളും ചെയ്ത് പരിപാവനമായി ഈ യാത്രയ്ക്ക് ഒരുങ്ങിത്തിരിച്ച് ലക്ഷ്യം പൂർത്തീകരിക്കാനാവാതെ തീർത്ഥയാത്ര കഴിഞ്ഞെത്തുന്ന മറ്റേതെങ്കിലും സംഘത്തോടൊപ്പം മടങ്ങിപ്പോരുക എന്നത് തികച്ചും പരിതാപകരമായ ഒരവസ്ഥയാണ്. ഡൽഹിയിലെയും ഗുഞ്ചിയിലെയും മെഡിക്കൽ പരിശോധനാ സന്ദർഭങ്ങളിൽ സ്വാധീനങ്ങളോ മറ്റു വിധത്തിലുള്ള ശുപാർശകളോ ഇല്ല എന്നത് ഈ യാത്രയുടെ കാഠിന്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. കഠിനമായ തണുപ്പായിരുന്നു കുഞ്ചിയിൽ. ഹരിഹർ ചൂടുവെള്ളം അന്വേഷിച്ചു പോയപ്പോൾ ഞാൻ ഐസ് പോലെ തണുത്ത ജലത്തിൽ വിസ്തരിച്ചൊന്ന് കുളിച്ചു. ഓരോ കപ്പ് ചായ കുടിച്ച ശേഷം ഞങ്ങൾ ഓരോരുത്തരായി വൈദ്യ പരിശോധനയ്ക്ക് പുറപ്പെട്ടു. കഷ്ടി 2 ഫർലോങ് മാത്രം ദൂരെയുള്ള ഒരു മൈതാനത്താണ് ITBP ക്യാമ്പ്. ക്യാമ്പും പരിസരവും ഉൾപ്പെടുന്ന പ്രദേശം മാനില എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സിമെൻ്റ് കൊണ്ട് തേച്ച് ചായം പൂശിയ ചുമരുകളും ഷീറ്റ് മേഞ്ഞ മേൽക്കൂരകളും ഉള്ള ഫലവത്തായ ഒറ്റനില കെട്ടിടങ്ങളാണ് ITBP ബേസ് ക്യാമ്പിൽ കണ്ടത്. പട്ടാളത്തിൻ്റെ ചിട്ടകളും അച്ചടക്കവും വൃത്തിയും വെടുപ്പും ഇവിടെയും ദൃശ്യമാണ്. സെക്യൂരിറ്റി ഗേറ്റ് കടന്ന് ഞങ്ങൾ മെഡിക്കൽ ഓഫീസിൻ്റെ മുൻവശത്തായി ക്യൂ പാലിച്ച് കാത്തുനിന്നു. ഓരോ യാത്രികനെയും അതിവിശദമായി പരിശോധിച്ചിരുന്നു. ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനക്ഷമത പരിശോധിക്കാൻ പ്രത്യേക ഉപകരണങ്ങളും സജ്ജീകരണങ്ങളും ഉണ്ട്. ഹൃദയത്തിൻ്റെ പ്രവർത്തനക്ഷമതയും അതിവിശദമായി പരിശോധിക്കുന്നു. ഡൽഹിയിൽ നിന്നുള്ള തികച്ചും അനുകൂലമായ പരിശോധനാ റിപ്പോർട്ടും യാതൊരു ക്ലേശവും കൂടാതെ നടന്ന് മല കയറിയതിന് ടീം ഡോക്ടർ സമർപ്പിച്ച തികച്ചും അനുകൂലമായ മറ്റൊരു റിപ്പോർട്ടും കണ്ടിട്ടാകണം ക്യാമ്പ് ഡോക്ടർമാർ എൻ്റെ പരിശോധനകൾ വേഗത്തിൽ തീർത്ത് യു ആർ ക്വൈറ്റ് ഓൾ റൈറ്റ് എന്ന് പ്രതികരിച്ചത്. ഓം നമശിവായ മന്ത്രം ഉരുവിട്ട് പുറത്തു കടന്ന എന്നെ ഒരു പട്ടാളക്കാരൻ കൈപിടിച്ച് ഒരു ഒഴിഞ്ഞ മൂലയിലേക്ക് മാറ്റി നിർത്തി മലയാളത്തിൽ സംസാരിക്കാൻ ആരംഭിച്ചപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ഡൽഹിയിൽ തീവണ്ടി ഇറങ്ങിയ ശേഷം മലയാളം സംസാരിക്കാനാവാതെ വീർപ്പ് മുട്ടിയിരുന്ന എനിക്ക് സ്വയം വന്ന് പരിചയപ്പെടുത്തി മലയാളത്തിൽ സംസാരിക്കാൻ ആരംഭിച്ച ആ പട്ടാളക്കാരനോട് അത്യധികം ആദരവ് തോന്നി. പത്തനംതിട്ട സ്വദേശിയായ മിസ്റ്റർ സുരേഷ് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലെ സിഗ്നൽ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നു. ഗുഞ്ചിയിൽ വന്നിട്ട് 2 വർഷം കഴിഞ്ഞു. മെഡിക്കൽ പരിശോധനാ ഓഫീസിൻ്റെ തൊട്ടമുറിയിലാണ് സിഗ്നൽ വിഭാഗം പ്രവർത്തിക്കുന്നത്. കൈലാസ് മാനസരോവർ യാത്ര തുടങ്ങുമ്പോൾ ഓരോ ബാച്ചിലും മലയാളികൾ ഉണ്ടോ എന്നറിയാനായി മിസ്റ്റർ സുരേഷ് ലിസ്റ്റ് പരിശോധിക്കാറുണ്ട്. പക്ഷേ നിരാശയായിരുന്നു ഫലം. ജന്മം കൊണ്ട് മലയാളികളായ പലരെയും കണ്ടുമുട്ടിയിട്ടുണ്ട്. പക്ഷേ കുറച്ച് മലയാളം പറയുന്ന അവരെയൊക്കെ ഒഴിവാക്കാറാണ് പതിവെന്നും മിസ്റ്റർ സുരേഷ് പറഞ്ഞു. ഗുഞ്ചിയിലെ കൊടും തണുപ്പിൽ പെട്രോളിങ്ങും ഓഫീസ് ജോലികളും ഇടവിട്ട് ചെയ്ത് ഒരു വിധത്തിൽ തൻ്റെ കാലാവധി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും ഒരു സ്ഥലമാറ്റം ഉടനെ പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അന്തരീക്ഷം തെളിഞ്ഞു നിന്നതിനാൽ ആദി കൈലാസ പർവ്വതം കാണാൻ വേണ്ടി ഞങ്ങൾ മൈതാനത്തിൻ്റെ ഒരു മൂലയിലേക്ക് നീങ്ങി. കനത്ത മഞ്ഞിൽ മൂടിക്കിടന്നിരുന്ന ആ പർവ്വത ശിഖരം പോക്കുവെയിലിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന കാഴ്ച തികച്ചും ആകർഷകമാണ്. കടുത്ത തണുപ്പ് അനുഭവപ്പെട്ടിരുന്നുവെങ്കിലും അവിടെ ഒരു പുൽത്തകിടിയിലിരുന്ന് ഞങ്ങൾ സംസാരിച്ചു. കൈലാസ് മാനസരോവർ യാത്ര വളരെ അപകടം പിടിച്ചതാണെന്നും പല ബാച്ചുകളിലും മരണങ്ങൾ സംഭവിക്കാറുണ്ടെന്നും പക്ഷേ അതെല്ലാം പുറം ലോകം അറിയാറില്ലെന്നും മിസ്റ്റർ സുരേഷ് പറയുകയുണ്ടായി. ഗുഞ്ചിയിൽ വെച്ച് പലരെയും അയോഗ്യരായി പ്രഖ്യാപിക്കാറുണ്ടെന്നും അത്തരത്തിലുള്ളവരുടെ സ്ഥിതി കഷ്ടമാണെന്നും മിസ്റ്റർ സുരേഷ് കൂട്ടിച്ചേർത്തു. 7 മണിയായപ്പോഴേക്കും തണുത്ത കാറ്റ് വീശിയടിക്കാൻ തുടങ്ങി. മടക്കയാത്രയിൽ മെഡിക്കൽ ക്യാമ്പിൻ്റെ മുൻവശത്തെത്തിയപ്പോൾ മിസ്റ്റർ ഹരിഹർ അടക്കം 5 പേർ ഞങ്ങളെ കാത്ത് മുറ്റത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ യാത്രയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ലെന്നും ചിലപ്പോൾ അനുമതി നിഷേധിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നുമുള്ള ഒരു സൂചന ഡോക്ടർമാർ പറഞ്ഞുവെന്നും മിസ്റ്റർ ഹരിഹർ വിഷാദത്തോടെ അറിയിച്ചു.
നടന്ന് യാത്ര ചെയ്യാൻ തീരുമാനമെടുത്ത കൂട്ടത്തിൽപ്പെട്ടതാണ് മിസ്റ്റർ ഹരിഹർ. എങ്കിലും പലപ്പോഴും വൻ കയറ്റങ്ങൾ കയറുമ്പോൾ അദ്ദേഹം അവശത അനുഭവിക്കുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും മിസ്റ്റർ സുരേഷ് അകത്തുപോയി വിശദാംശങ്ങൾ അറിഞ്ഞു വന്നു. ആരെയും അയോഗ്യരാക്കിയിട്ടില്ലെന്നും പിറ്റേന്ന് അതിരാവിലെ മറ്റൊരു പരിശോധന കൂടി കഴിച്ച ശേഷം മാത്രമേ ഇവരുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാകുകയുള്ളൂ എന്നും മിസ്റ്റർ സുരേഷ് അറിയിച്ചു. ക്യാമ്പിലേക്ക് മടങ്ങുമ്പോൾ ഞങ്ങൾ മൂകരായിരുന്നു. മിസ്റ്റർ സുരേഷും കുറച്ചു ദൂരം ഞങ്ങളുടെ കൂടെ വന്നു. പിറ്റേന്ന് വീണ്ടും കാണാമെന്ന് പറഞ്ഞ് അദ്ദേഹം യാത്ര പറഞ്ഞ് പിരിഞ്ഞപ്പോൾ ഞങ്ങൾ ക്യാമ്പ് ഹൗസിനെ ലക്ഷ്യം വെച്ച് സാവധാനത്തിൽ നടന്നു. ഓരോ ഗ്ലാസ് ചൂടുള്ള തക്കാളി സൂപ്പ് സാവകാശത്തിൽ കുടിച്ച് ഞങ്ങൾ ക്യാമ്പിൽ വിശ്രമിച്ചു. പിന്നെ കുറച്ചു നേരം വേദപാരായണം നടത്തി. കിടുകിടാ വിറയ്ക്കുന്ന ആ തണുപ്പിൽ നിന്നും രക്ഷ നേടാനായി ഞങ്ങൾ കുറച്ചു നേരം കിടക്ക സഞ്ചിയിൽ അഭയം തേടി. 7:30 to 9:30 വരെ ക്യാമ്പിൽ ജനറേറ്റർ മുഖേന വൈദ്യുതി ലഭിക്കും. കനത്ത മഴയ്ക്ക് മുന്നോടിയായി കാറ്റും ഇടിമിന്നലും ആരംഭിച്ചപ്പോൾ അത്താഴം കഴിക്കാനായി ഞങ്ങൾ തിടുക്കത്തിൽ മെസ്സിലേക്ക് പോയി. അത്താഴത്തിന് ശേഷം ആരംഭിച്ച കനത്ത മഴയിൽ ഗുഞ്ചി തണുത്ത് വിറങ്ങലിച്ചപ്പോൾ ഞങ്ങൾ ഒരു സുഖനിദ്ര ലക്ഷ്യമാക്കി കിടക്കയിലേക്ക് വീണു.